ഞാനാണ് അവകാശി വെറുതെ വരുന്ന അടുത്ത് അപ്പൊ ഉമ്മ പിരാത് മുട്ടി നിക്കാണ്. വാശി വരാങ്ങനെ കൊടുക്കണം. എനിക്ക് വരാവരാണ്. കണ്ട അമ്മ മുട്ടിട്ട് നിക്കണം. അതാ പെട്ടു പാര ചേച്ചി പെട്ടു. അപ്പൊ സ്വാമിയെ പറഞ്ഞു അവനെടുക്കണേ എന്റെ കുട്ടി. നോക്കി ഉമ്മതാ പറയുന്നു. ഒരു ഉമ്മതാ പറഞ്ഞ കേട്ടോ അവൻ റോക്കി. ഓ ഇത് തരില്ലാന്നാ. ഉമ്മ കാട്ടുമാ പറയാ അവന്. ഞാൻ പോടും. രണ്ടാളും വേണ്ട പോ. ഞാൻ പോട്ടെ. ഞാൻ അവിടെ എവിടെയെങ്കിലും പോയിരിക്കട്ടെ. എവിടെയെങ്കിലും പോയിരിക്കട്ടെ. ഞാൻ അതിന് കടിച്ചു. ആ നന്നായി കടി. കനൻ ചേച്ചിനെ അന്ന് കടിച്ച പോലെ ആയല്ലോ. എന്ത് പിടിച്ചാ പിടിക്കുന്നത്? എന്തിനാണ്ടപ്പോ കടിച്ച്? ഒരു അടി കൊടുക്കി. ഇനി ചെയ്യൂ നീ. ഓ പറയാ തലമയ തല്ലും. ചക്കൻ പറയുമ്പോ ചത്തയാണ് താത്ത. ചക്കാണ് ചക്ക. ചെത്തുമണി എന്ത് ടെൻഷൻ വന്നല്ലേ തലവറിനെ നിനക്കാ എന്തിനു ടെൻഷൻ അടിക്കണേ? കടിച്ചപ്പോഴാ വൃദ്ധസ്ഥാനത്തിൽ പോയിട്ട് അത് കണ്ടപ്പോ ടെൻഷനായി. സാരില്ല, നമുക്ക് പേടിയല്ല. നമ്മളെ മക്കളെ ചെയ്യുമോ? അങ്ങനെ തന്നെ അല്ല. നമ്മൾ എന്ത് ലൈഫിൽ വന്നാലും കാരണം ചെയ്യും. അതാണ് ലൈഫ്. അതാണ് ലൈഫ്. അതാണ് ലൈഫ്. നമ്മളൊരു പ്രശ്നം കഴിഞ്ഞു വിചാരിക്കുമ്പോഴേക്കും അടുത്ത പ്രശ്നം വരുന്നുണ്ടാ. പിന്നെന്ത് അതല്ല ലൈഫ്. സമാധാനമായി പറയുമ്പോഴേക്ക് പിന്നെ അടുത്ത വീട് അത് അങ്ങനെ തന്നെ. കടിക്കണ്ട. പായസത്തിനാ 200 രൂപയാണ് പായസത്തിന് അമ്പലത്തിൽ. 200 രൂപ. ചെത്തുമണി. ഹലോ ഗൈസ്, കണ്ടോ ഞാനിവിടെ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. ആ സ്നാക്സ് നമുക്കല്ല കേട്ടോ, നമ്മളിവിടെ വൃദ്ധസദനമുണ്ട്. അവിടെ അമ്മമാര് നോക്കണ സ്റ്റാഫ് പോയി എന്നിട്ട് പറയണ്ടായിരുന്നു അവിടുത്തെ മാഡം വിളിച്ചിട്ടേ. അപ്പോൾ അവർക്ക് താൽക്കാലികമായിട്ട് ഒരു സ്റ്റാഫിനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ അടുത്തൊരു പരിചയമൊരു ചേച്ചിനെ ഇന്ന് ഞാൻ അവിടെ കൊണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ പോകുമ്പോൾ അമ്മമാർക്ക് ഞാൻ എപ്പോഴും പോകുമ്പോൾ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ഞാൻ എന്തായാലും വെറുതെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് കുറച്ച് കഴിക്കാൻ ഉണ്ടാക്കിയിട്ട് പോവുക കേട്ടോ. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് കുറേ എന്താ പറയുക നട്ട്സുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏലക്കായുണ്ട്, അരിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ എള്ള് കണ്ടോ, ഇത് വറുക്കുകയാണ്. ഇത് പിന്നെ വെല്ലം, ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അത്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് വറുത്തിട്ട് നന്നായി പൊടിച്ചിട്ട് നമുക്കൊരു ബോൾ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ന്യൂട്രീഷൻ ബോൾ വേണ്ടിയിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാരൊന്ന് നോക്കുക, ന്യൂട്രീഷൻ ബോള്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അതൊക്കെ പൊടിച്ചെടുക്കുക. ഇത് നമുക്ക് വെറുതെ ഇട്ടാൽ മതി. നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ എള്ള്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. ഞാൻ അമ്മമാർക്ക് അവരുടെ സന്തോഷം കാണിച്ചു തരാം കേട്ടോ. പോകുമ്പോൾ നമ്മളവിടെ പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ചിലവർ വഴക്കൊക്കെ കൂടിയിട്ട് മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അവർ തമ്മിൽ ഭയങ്കര വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വയസ്സായ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ പോകുമ്പോൾ ഒരമ്മ നാരങ്ങ മിഠായി വേണം പറഞ്ഞപ്പോൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു.
പിറ്റത്തെ പ്രാവശ്യം മുമ്പ് അമ്മ എന്നെ കണ്ടതും കരഞ്ഞു, മോളെ കണ്ടതും കരഞ്ഞു. അപ്പോൾ എന്താ ചോദിച്ചു, ഒന്നുമില്ല പറഞ്ഞു. പിന്നെ അവരെന്തൊക്കെയോ വഴക്കൊക്കെ ആയത്ര. അതൊക്കെ അങ്ങനെയാണ്. എല്ലാ വൃദ്ധസദനത്തിലും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വഴക്ക് ഇവർ തമ്മിൽ ഒരാൾ കശേര എടുക്കും, ഒരാൾ ചൂലെടുക്കും, ഒരാൾ വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കും അടിക്കാൻ. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. മിക്ക വൃദ്ധസദനങ്ങളിലും അവർ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികം, വീട്ടിലാണെങ്കിലും ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് പല വീട്ടിൽ നിന്ന് വന്ന വയസ്സായ ആൾക്കാരല്ലേ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വീഡിയോ കാണിച്ചു തരാം. പിന്നെ കുറച്ച് തേങ്ങ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നന്നായി വറുത്തെടുത്താലേ നല്ല മണം കിട്ടുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടാവും. നല്ല മണം ഉണ്ടെങ്കിൽ നമ്മൾ ആർക്ക് എന്ത് കൊടുക്കുകയാണെങ്കിലും അതിലൊരല്പം സ്നേഹം കൂടി ചേർത്ത് കൊടുത്താലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ അതിലൊരല്പം സ്നേഹം കൂടി ചേർക്കണം, എന്നാലേ കുക്കിംഗ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചില ആൾക്കാർ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല, മണം ഉണ്ടെങ്കിലും ഗുണമുണ്ടാവില്ല. അപ്പോൾ നമ്മളൊരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിലൊരല്പം സ്നേഹം കൂടി ചേർത്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കടം തുറച്ചുണ്ടാക്കരുത് ഭക്ഷണം എപ്പോഴും. സോ സിമ്പിൾ, ചുമ്മാ പറഞ്ഞതാ കേട്ടോ. നമ്മൾ നേരെ ഒരാൾക്ക് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ മനസ്സോടെ നേരെ കൊടുക്കുക. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ നന്നായി വറുത്തെടുക്കണം. പച്ചക്കിട്ടാലും അവർ കഴിക്കും, നമ്മളും കഴിക്കും. പക്ഷെ ഒരു മണവും ഗുണവും ടേസ്റ്റൊക്കെ വേറെയാണ്. നല്ലോണം മണവും ഗുണമൊക്കെ കിട്ടണമെങ്കിൽ ഇത് ഇങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ശർക്കര കണ്ടോ, ശർക്കര പാനിയാണ് കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വരണേ ഉള്ളൂ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനിയില്ലേ അത് അതിലേക്ക് ഒഴിച്ചിട്ട് ചൂടോടെ നമുക്കത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരല്പം ചൂടാറുമ്പോൾ ബോളാക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ബോളായി. ഇനി നമുക്കതിന് ഇത് എള്ള് കണ്ടോ അതിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങനെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇത് നല്ല കേട്ടോ, അടിപൊളിയല്ലേ, സൂപ്പറായിട്ടുണ്ട്. നമുക്കവിടെ പോയിട്ട് കാണിക്കാം കേട്ടോ വീഡിയോ. അമ്മമാരുടെ ഇടയിൽ അവർക്ക് കൊടുക്കുമ്പോൾ അവർക്കുള്ള ഹാപ്പിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ, കണ്ടോ, നല്ല ടേസ്റ്റും ഉണ്ട് അതുപോലെ തന്നെ കേട്ടോ. കൊത്തിയാ പാറു ചേച്ചിന് കൊത്തിയാ കൊരങ്ങേ നിങ്ങളുടെ പിന്നെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ പണി വേണ്ടേ പറഞ്ഞാൽ പണി ചെയ്യാണ്ട് കാര്യം നടക്കും. കറി കയറിക്കും. ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ റോക്കീസ് വേൾഡ്. അപ്പൊ നമ്മൾ ഇന്ന് നെന്മാറ വരെ ജസ്റ്റ് ഒന്ന് അവിടേക്ക് ജസ്റ്റ് ഒന്ന് പോവാന്ന് വിചാരിച്ചു. നമുക്കൊന്ന് പോയിട്ട് വരാം അല്ലേ. ഒരു കാര്യമുണ്ട്. യെസ്, നമുക്ക് കാണാം. ഞാൻ കല്യാണ ദിവസം വിളിച്ചു എന്നിട്ട് പറയാന്ന് മാപ്പിളജാതികളല്ലേ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അവന്റെ പെണ്ണിന്റെ ഫോട്ടോ അയച്ചു ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. നല്ല കുട്ടി ഇവനെന്നെ ഫോണിൽ കൂടി എന്നെ കണ്ടുപിടിച്ച് വെച്ചിട്ട് പോയിട്ട് വരാം. പിന്നെ കൊറോണ ഉണ്ടായിരുന്നു. ഞാൻ കൊറോണ വന്ന് രക്ഷപ്പെടുത്തല്ലേ. നിങ്ങൾക്ക് കൊറോണ ഞാൻ കൊറോണ കണ്ടല്ലേ. പിന്നെന്ത്. ഇതാണ് നമ്മുടെ നെന്മാറ വല്ലേങ്ങി വേല പൂരം നടക്കുന്ന കാവാണ് കേട്ടോ ഗൈസ്. കാണിച്ചുതരാം. അപ്പൊ ഞങ്ങളിവിടെ പവിത്രതയുടെ ഓഫീസിൽ വന്നാണ്. ഒരു ചേച്ചിനെ ഞാൻ അവിടെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പോവാണ്. കൊണ്ട പാലക്കാട് ഗൈസ്. ഇതാണ് നമ്മുടെ നെന്മാറ വല്ലേങ്ങി വേല നടക്കുന്ന അമ്പലം കാവ് കേട്ടോ. നെന്മാറ പൂരം കണ്ടിട്ടില്ലല്ലോ കാണാത്തവർക്കായിട്ട് നമുക്ക് നെന്മാറ വേലയ്ക്ക് നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നെന്മാറ പൂരം നടക്കുന്ന അമ്പലം, നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഇവിടെയാണ് പവിത്രത പറഞ്ഞ വൃദ്ധസദനത്തിന്റെ ഓഫീസ്. ഈ മാസം 24, 25 അത്രയും പിന്നോ 25.
അപ്പൊ ഗായ്സ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പവിത്രതയില് 2-3 ചേച്ചിമാരുണ്ടായിരുന്നു. ചേച്ചിമാർ എന്തൊക്കെയൊക്കെയോ പ്രോബ്ലംസ് കാരണം, ഐ മീൻ അവർക്ക് പേഴ്സണലി ഉള്ള പ്രോബ്ലംസും കാരണം അവിടെ പണിക്ക് ആരുമില്ല. സോ ഇവരെയൊക്കെ ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഒരു കെയർ ടേക്കർ പോലെ പോവാണ്. ആ ചേച്ചിനെ കൊണ്ടാക്കാൻ പോവാണ് അമ്മ. ഞങ്ങളുടെ നൈബറാണ് ആള്. ഇതേ കണ്ടോ, പവിത്രത വൃദ്ധസദനത്തിന്റെ ബോർഡ് കാണിച്ചു തരാം കേട്ടോ. അതെ കണ്ടോ, പവിത്രത വൃദ്ധസദനം, അതിലെ ഓഫീസാണിത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അവർ കയറി പോയിട്ടുണ്ട്. നമുക്ക് അവരെ വെയിറ്റ് ചെയ്യാം. ഓക്കേ, അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ സെൽഫി വീഡിയോസ് അധികം എടുക്കാറില്ല. എനിവേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ മൈലാഞ്ചിക്ക് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. ഇതുപോലെ നല്ല സപ്പോർട്ടുണ്ട്. എല്ലാവരും കമൻറ്റുകൾ അയച്ചിട്ടും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടും FBയിൽ മെസ്സേജ് അയച്ചിട്ടും എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മളുടെ എന്താ പറയുക വീഡിയോ നന്നായി സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പുതിയ പുതിയ വ്ളോഗുകളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ആൻഡ് വെഡ്ഡിംഗ് വ്ളോഗ് ഇട്ടത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നാളെ കിച്ചണിൻ്റെ ഒരു വ്ളോഗ് ഇട്ടതും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയും. ഞാൻ ക്യാമറക്കല്ലേ നോക്കണേ, ഞാൻ ആരെയും കാണും അങ്ങോട്ട് നോക്കുകയാണ്. കിച്ചൺ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇഷ്ടമായി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ താങ്ക് യു സോ മച്ച് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അവർ വരട്ടെ. ഇന്ന് നമുക്ക് വൃദ്ധസദനത്തിലോട്ട് പോകാം. നമ്മളൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അത് വീഡിയോ കാണിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഉണ്ടെങ്കിൽ അത് ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ഇനി അവിടെ പോവാം. അവരിനി വരട്ടെ. ഇത് തല മുട്ടുണ്ടാവും. ആ തടുക്കാൻ ഇവിടെ വരണുണ്ട്. എന്റെ ഇപ്പൊ തല ഒറ്റയിടി. കൊറേയായി കണ്ടിട്ട്. ദേ അമ്മ നല്ല ഉഷാറിലിരുന്ന അമ്മയാണ്. ദേ ഇപ്പൊ അവന് വന്ന് വയ്യാണ്ടായി, BP ഒക്കെ കൂടിയിട്ട്. കൊടുക്കിൻ പറയൂ ചേച്ചി, തരും. മോളും ഞാനും കൂടിയിട്ട് വന്നത്. ഞാൻ ഇനി ഒരു ദിവസം വരാം, ഒന്നും കൂടെ കൊടുക്കുക അമ്മയ്ക്ക്. വരാം, ഞാനും മകളും കൂടെ വരാം. അതാ, മരുന്ന് കൊടുത്താൽ മതി. അവർക്ക് മധുരം ചിലപ്പോ ഷുഗർ ഉണ്ട്. ചേച്ചിക്ക് ഷുഗർ ഉണ്ടോ? ആ ഷുഗർ ഉള്ളവർക്ക് കൊടുക്കണ്ട. കഴിച്ചോണ്ടിരിക്കുകയാണല്ലേ? അത് ശരി. എവിടെ നമ്മുടെ വീട്? അതെയോ? ഓ, എണീക്കൂ. വേണ്ട, കിടക്കട്ടെ. ഞങ്ങള് വരാം, ഇടയ്ക്ക് ഒരു ദിവസം വരാം. അന്ന് വന്നിട്ടുണ്ടായിരുന്നു ഞാനും മോളും കൂടിയിട്ടേ. ആ, ഓ സുഖം. ഓ സുഖമായിരിക്കുന്നു. മോള് വന്നിട്ടുണ്ട്. വണ്ടി ചെറിയൊരു കംപ്ലൈന്റ്, അപ്പൊ അവിടെ നിർത്തിയിരിക്കുന്നു. വരാട്ടോ. ഇനി വരുമ്പോ നാരങ്ങ മിഠായി കൊണ്ടുവരാം ഞാന്. ഇതാ നാരങ്ങ മിഠായിന്റെ ആള്. ഓ, അവർക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം കൂടെ കൊടുക്കുക അവർക്ക്. കഴിച്ചോളൂ. ആ, എന്നിട്ട് കഴിച്ചാ മതി. സുഖമല്ലേ? ശരി, ഇടയ്ക്ക് വരാം. ആ, ഇടയ്ക്ക് വരാട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പുതിയ ആളാണ് സ്റ്റാഫ്. ഞങ്ങൾ ഇടയ്ക്ക് വരുമായിരുന്നു, നിങ്ങൾ അതിനുശേഷം വരാത്തതാണ്. സ്വാമി ഇടയ്ക്ക് വരാം. ഒരു കണ്ണേട്ട ഒന്നും കൂടെ കൊടുക്കും. അതന്നെ, ഒന്നും കൂടെ കൊടുക്കും. സ്വാമിക്ക് വേണ്ടേ? മതി. എത്ര? അതെ, അവിടെ അയാൾക്ക് നിങ്ങൾക്ക് വേണ്ടേ? വേണ്ട അല്ലേ? വേണ്ട അത്ര. ശരി, അയാൾ സ്റ്റാഫാണ്, അവിടുത്തെ സ്റ്റാഫാണ്. വാ എന്റെ മകൻ, വാ വാ, ഇറങ്ങി വാ വാ. അങ്ങനെ ഞങ്ങൾ വീടെത്തി.
അവിടെ നിക്കാൻ പറ്റിയില്ല. മിന്നു കാറെന്തോ കംപ്ലൈന്റ് അമ്മയുടെ മകനാണോ നിങ്ങളെ കൊത്താൻ വന്നേണ്ട? ആ എന്റെ കൈക്ക് കൊത്താൻ വന്നാണ് കള്ളൻ. അങ്ങനെ പാർവതി ചേച്ചി കണ്ടില്ലേ അവിടത്തെ? കരഞ്ഞാ? സങ്കടമായി? കാറിലിരുന്ന് കരഞ്ഞു? ഫോട്ടോ